നമസ്കാരം, എൻ ടി വി ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. യു എയിൽ അനുഭവപ്പെട്ട മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട, ഷാർജയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വിവരങ്ങളുമാണ് ഇന്നും എൻ ടി വിയുടെ ന്യൂസ് റൗണ്ടപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷാർജയിൽ വലിയ അളവിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും കുറഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ഈ മേഖലകളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഷാർജയിലെ കിങ് അബ്ദുൾ അസീസ് സ്ട്രീറ്റിലാണ്. അതായത് സൗദി പള്ളിക്ക് സമീപത്തായിട്ട് ഈ മേഖലയിലും ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലും വലിയ അളവിൽ തന്നെ ഇപ്പോഴും ജലം തുടരുകയാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ കിങ് അബ്ദുൾ അസീസ് സ്ട്രീറ്റിലും ഇതോടൊപ്പം തന്നെ അൽമഹത്ത മേഖലയിലും അബൂഷകാര മേഖലയിലുമൊക്കെ വലിയ അളവിൽ ജലം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അൽഖാസിമിയ മേഖലയിലും വലിയ അളവിൽ ജലം തുടരുന്നുണ്ട്. പക്ഷേ ആ മേഖലയിലെ ജലം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്നുള്ളത്. ഈ കിങ് അബ്ദുൾ അസീസ് സ്ട്രീറ്റിൻ്റെയും അൽമഹത്ത അടക്കമുള്ള മേഖലകളിലും ഇപ്പോഴും വലിയ അളവിൽ തന്നെ ജലം തുടരുന്നുണ്ട്. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ജലം നീക്കം ചെയ്യുന്നതിന് രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. നിരവധി ടാങ്കറുകൾ എത്തിച്ചുകൊണ്ട് ജലം രാവും പകലും നീക്കം ചെയ്യുന്നതിനുള്ള ഒരു പ്രവൃത്തിയാണ് നടത്തി വരുന്നത്. കിങ് അബ്ദുൾ അസീസ് സ്ട്രീറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. ഇതോടൊപ്പം തന്നെ കിങ് ഫൈസൽ സ്ട്രീറ്റിലെ ജലം കെട്ടി നിൽക്കുന്നതും ആ വിധത്തിൽ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ അൽഖാസിമി അടക്കമുള്ള മേഖലകളിൽ നിന്നും കിങ് ഫൈസൽ സ്ട്രീറ്റിലേക്ക് ജലം എത്തുന്നുണ്ട്. കിങ് ഫൈസൽ സ്ട്രീറ്റിൽ ഒരു റോഡിൻ്റെ ഡിവൈഡർ പൊട്ടിച്ച് മറുവശത്തുള്ള ജലം അവിടേക്ക് എത്തുന്നതിനുള്ള വഴി തുറന്നിരുന്നു. ആ വിധത്തിൽ അവിടേക്ക് ജലം എത്തുന്നുണ്ട്. ആ മേഖല കിങ് ഫൈസൽ സ്ട്രീറ്റിൻ്റെ ആ അറ്റത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നു. അവിടെ വലിയ മോട്ടോറുകൾ സ്ഥാപിച്ച് ജലം നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തികളാണ് ഷാർജ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ നടത്തിവരുന്നത്. അത് ഫലം കാണുന്നുണ്ട്. ആ മേഖലകളിൽ ജലം കുറയുന്നുണ്ട്. പക്ഷേ അവിടെ ജലം കോർണിഷിലേക്ക് വലിയ പൈപ്പുകൾ വെച്ചുകൊണ്ട് ഒഴുക്കി കളയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന കിങ് അബ്ദുൾ അസീസ് സ്ട്രീറ്റും അൽമഹത്തയും അബൂഷകാരയും അടക്കമുള്ള പ്രദേശങ്ങളിൽ ആ വിധത്തിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് ജലം ഒഴുക്കിക്കളയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. ഇവിടെ നിന്നും ടാങ്കറുകളിൽ വെള്ളം ശേഖരിച്ച് മറ്റ് ഭാഗത്തേക്ക് മറ്റെവിടേക്കെങ്കിലും മാറ്റുക മാത്രമാണ് വഴി. അതുകൊണ്ടാണ് ജലം ഇപ്പോഴും കുറയാതെ തന്നെ തുടരുന്നത്. ഇന്ന് ഒരു ചൊവ്വാഴ്ചയാണ്, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ രൂപത്തിലുള്ള വലിയ മഴ ഈ മേഖലയിൽ അനുഭവപ്പെട്ടത്. അതിൻ്റെ കെടുതികൾ ഒരാഴ്ച പിന്നിടുമ്പോഴും തുടരുക തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ മേഖല ഇപ്പോഴും സ്തംഭനാവസ്ഥയിൽ തന്നെയാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഫ്ളാറ്റുകളിൽ നിന്നും ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ഈ മേഖലയിൽ നിന്നും മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്ന ഇന്നത്തെ കാഴ്ചകൾ എന്നുള്ളത്. താമസ സമുച്ചയങ്ങൾക്കിടയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോഴും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഷാർജയിൽ നിന്നും മറ്റെമിറേറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന പാതകൾ ഇപ്പോൾ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഇത്തിഖാദ് റോഡിൽ അൽവാറ സ്ട്രീറ്റ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. കിങ് ഫൈസൽ സ്ട്രീറ്റിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജലം പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടതിന് വലിയ മോട്ടോറുകൾ ഉപയോഗിച്ച വെള്ളം നീക്കം ചെയ്ത കാഴ്ചകളൊക്കെ തന്നെ കണ്ടു. കടലിലേക്ക് വെള്ളമൊഴുക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇത്തരത്തിൽ ഗതാഗതം ചെറിയ വാഹനങ്ങൾക്കുൾപ്പെടെ കടന്നു പോകാൻ കഴിയുന്ന തരത്തിൽ ഗതാഗതം ഭാഗികമായി ഈ മേഖലയിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനമായും അൽവാറ സ്ട്രീറ്റിൽ ബസ്സുകൾ ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ രൂപപ്പെട്ടു. അത്രത്തോളം വലിയ വെള്ളക്കെട്ടാണ് അൽവാറ സ്ട്രീറ്റിൽ രൂപപ്പെട്ടത്. എന്നാൽ ഈ പ്രദേശത്തു നിന്നും പൂർണ്ണമായും വെള്ളം നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ടാങ്കറുകൾ എത്തിച്ചാണ് ഷാർജ മുനിസിപ്പാലിറ്റിയുടെയും വിവിധ വകുപ്പുകളുടെയും പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നിരവധി ടാങ്കറുകൾ എത്തിച്ചാണ് ഈ പ്രദേശത്തു നിന്നും വെള്ളം നീക്കം ചെയ്തത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഈ പ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇനി ശേഷിക്കുന്നത് ഇത്തിഖാദ് റോഡിൽ സഫീർ മാളിലും അൻസാർ മാളിലും ഇടയിൽ, ഒപ്പം തന്നെ അൽഖാൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നേരിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾക്ക് രൂപപ്പെടുന്നത്. അൽഖാൻ ബ്രിഡ്ജിൽ നിന്നും ഇറങ്ങുന്ന ഭാഗത്ത് ചെറിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. ഇത് നീക്കം ചെയ്യാൻ ടാങ്കറുകൾ എത്തിച്ച ഈ പ്രദേശത്ത് നിന്നും വെള്ളം നീക്കം ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ് പുറത്തുവരുന്നത്. ദുബൈയിലേക്കുള്ള റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. വരും മണിക്കൂറുകളിൽ പൂർണ്ണമായും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിൽ ദുബൈയിലേക്കുള്ള റോഡ് സഞ്ചാരി യോഗ്യമാക്കും. മറ്റൊരു പ്രധാന വിവരം എന്ന് പറയുന്നത് ഡ്രെയിനേജുകളിൽ തടസ്സം നേരിട്ട ഡ്രെയിനേജുകളിൽ രാവിലെ ഷാർജ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ വൈബ്രേറ്ററുകൾ ഉൾപ്പെടെ ഉള്ള മെഷീനറികളെ എത്തിച്ച ഈ ഡ്രെയിനേജുകൾ ക്ലീനാക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ കാണുന്നുണ്ട്. ഇവിടെ നിന്നും തടസ്സങ്ങൾ നീക്കി
ഈ ഡ്രെയിനേജ് വഴി വെള്ളം ഒഴുക്കി വിടാനുള്ള അതിനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. റോഡുകളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് കണ്ടേക്കാൻ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ പ്രാദേശികമായുള്ള പോക്കറ്റ് റോഡുകളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ നീക്കേണ്ടതിനാണ് ഇപ്പോൾ പ്രധാനമായും മറ്റു പല മേഖലകളിലും ഇപ്പോൾ പ്രാധാന്യം നൽകിക്കൊണ്ട് ടാങ്കറുകൾ എത്തിച്ച് ഈ ഭാഗത്തു നിന്നും വെള്ളം നീക്കം ചെയ്യുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതോടൊപ്പം ഈ മേഖലകളിലെ കെടുതികൾ സൂചിപ്പിച്ചു. വൈദ്യുതി ബന്ധം ഇപ്പോഴും പുനഃസ്ഥാപിക്കപ്പെടാൻ കഴിയാത്ത കെട്ടിടങ്ങൾ ഈ മേഖലയിലുണ്ട്. ജലവിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത കെട്ടിടങ്ങൾ ഈ മേഖലയിലുണ്ട്. ആവശ്യമുള്ള അതായത് അടിയന്തര സാഹചര്യം ഉണ്ട് എങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് പോലീസും മറ്റ് ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പ്രയാധികമുള്ള ആളുകളെയും അവശരായ ആളുകളെയും ഒക്കെ പല കെട്ടിടങ്ങളിൽ നിന്നും സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നു കാഴ്ചയും പലപ്പോഴായി കാണാൻ കഴിയുന്നുണ്ട്. സഹായ വിതരണവും വലിയ അളവിൽ തന്നെ എത്തുന്നുണ്ട് ഇവിടേക്കൊക്കെയും. സർക്കാർ സംവിധാനങ്ങളുടെ ഷാർജ ചാരിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം നേതൃത്വത്തിൽ ജലം ക്ഷമിക്കണം സഹായം എത്തിക്കുന്നതിനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതോടൊപ്പം മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലൊക്കെയും സഹായ വിതരണം ഇപ്പോഴും നടക്കുകയാണ് ഈ മേഖലയിൽ. നേരത്തെ സിബിൻ സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടിച്ചേർക്കൽ, അതായത് ദുബൈ ഷാർജ ഗതാഗതം ഏറെക്കുറെ സാധ്യമാകും വിധത്തിൽ പല റോഡുകളും തുറക്കുകയാണ്. പക്ഷേ ഈ റോഡുകളിലൊക്കെ തന്നെയും ഇന്ന് രാവിലെയും വലിയ രൂപത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ഷാർജയിൽ നിന്നും ദുബൈയിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകൾ, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയും വിധത്തിൽ പലയിടത്തും റോഡുകൾ ലഭ്യമാകുന്നുണ്ട്. റോഡ് തുറന്ന് ലഭ്യമായിട്ടുണ്ട് എങ്കിലും വലിയ രൂപത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം ഇന്ന് പൂർവ്വസ്ഥിതിയിലേക്ക്, അതിൻ്റെ പൂർണ്ണശേഷിയിലേക്ക് എത്തിയതായി വിമാനത്താവളത്തിൻ്റെ CEO പോൾ ഗ്രിഫിത്സ് അറിയിച്ചു. പ്രതിദിനം 1400 വിമാനങ്ങൾ സർവീസ് നടത്താൻ കഴിയുന്ന ശേഷിയുള്ള വിമാനത്താവളമാണ് ഇത്. ആ രൂപത്തിൽ 1400 ഫ്ലൈറ്റ് സർവീസ് എന്ന നിലയിലേക്ക് പൂർണ്ണ തോതിലേക്ക് വിമാനത്താവളം അതിൻ്റെ ശേഷി ഉയർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു വരുന്നു എന്നാണ് പോൾ ഗ്രിഫിത്സ് ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ CEO അറിയിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട വാർത്ത, മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ ബാങ്ക് ലോണുകൾ, ബാങ്ക് വായ്പകൾ, കാർ ലോണുകൾ, ഇത്തരം ലോണുകളുടെ തിരിച്ചടവിന് കാലാവധി ദീർഘിപ്പിച്ച് നൽകാനുള്ളൊരു നിർദ്ദേശം UAE സെൻട്രൽ ബാങ്ക് നൽകിയിരിക്കുന്നു. ഒരു 6 മാസത്തെ ഡെഫറൽ ആണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന് പ്രത്യേക ഫീസോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള അധിക ഫീസോ ഒന്നും ഈടാക്കാതെ തന്നെ ഒരു 6 മാസത്തെ ഡെഫറൽ ലോൺ എടുത്തിട്ടുള്ള, വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് അനുവദിച്ച് നൽകണമെന്നൊരു നിർദ്ദേശമാണ് UAE സെൻട്രൽ ബാങ്ക് രാജ്യത്തെ മറ്റ് ബാങ്കുകൾക്ക് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് ഇൻഷുറൻസ് കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളവർക്ക് ഇൻഷുറൻസ് ലഭ്യമാക്കണം എന്ന ഒരു നിർദ്ദേശമാണ് UAE സെൻട്രൽ ബാങ്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ടും ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടും UAE സെൻട്രൽ ബാങ്ക് ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ. ഒപ്പം തന്നെ നിലവിൽ ദുബൈയിലെയും ഷാർജയിലെയും സ്വകാര്യ സ്കൂളുകൾക്കും പൊതുമേഖല സർക്കാർ സ്കൂളുകൾക്കും ആവശ്യമെങ്കിൽ വിദൂര പഠനം ഏർപ്പെടുത്താമെന്ന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച ദുബൈയിൽ KHD ഇത് സംബന്ധിച്ച സ്കൂൾ മാനേജ്മെന്റുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പം തന്നെ ഷാർജയിൽ സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ വിദൂര പഠനം വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. April 25 വരെ ആവശ്യമെങ്കിൽ സ്വകാര്യ സ്കൂളുകൾക്ക് വിദൂര പഠനം ഏർപ്പെടുത്താമെന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും നേരത്തെ ഷിജോ സൂചിപ്പിച്ചതുപോലെ ഷാർജയിലെ താമസ ഇടങ്ങളിലൊക്കെ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. ഇത് നീക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളൊക്കെ വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇത് നീക്കം ചെയ്തെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ സ്കൂൾ വാഹനങ്ങൾ എത്തി വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിയും. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആവശ്യമെങ്കിൽ 25-ാം തീയതി വരെ, April 25 വരെ ആവശ്യമെങ്കിൽ വിദൂര പഠനം തുടരാമെന്ന് ഷാർജയിലെ സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും പ്രധാനമായും സൂചിക്കുന്നത് നഴ്സറികൾ മുതൽ സർവകലാശാല വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ നിബന്ധനകളൊക്കെ തന്നെ ബാധകമായിരിക്കും എന്നുള്ള വിവരങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. മറ്റൊന്ന്, രാജ്യത്തെ ആരോഗ്യ വിദഗ്ധർ, ആശുപത്രികളും ഡോക്ടർമാരും നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച അനുഭവപ്പെട്ട കനത്ത മഴയ്ക്ക് ശേഷം രാജ്യത്തെ ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ ഏതാണ്ട് 20% വർധന വന്നിട്ടുണ്ട്. പനി അടക്കമുള്ള രോഗങ്ങളുമായി കൂടുതൽ പേർ ആശുപത്രികളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരത്തിൽ ജലം ദിവസങ്ങളായി കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഷാർജ അടക്കം പല മേഖലകളിലും ഉള്ളത്. ഇത്തരത്തിലുള്ള ജലം മലിനപ്പെട്ടിരിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജലത്തിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണം. ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ജലത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്നത്. പല വിധത്തിലുള്ള രോഗസാധ്യതകളുണ്ട്. ടൈഫോയിഡും കോളറയും മഞ്ഞപ്പിത്തവും എലിപ്പനിയും അടക്കമുള്ള രോഗങ്ങൾ ഇത്തരത്തിലുള്ള ജലത്തിൽ ഇറങ്ങുന്നത് വഴി ജലവുമായി ഉണ്ടാകുന്ന സമ്പർക്കത്തിലൂടെ നമുക്ക് ബാധിക്കാനുള്ള സാധ്യത ആരോഗ്യ വിദഗ്ധർ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുകയാണ്. ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ
വർധന വന്നിട്ടുണ്ട് മഴയ്ക്ക് ശേഷം എന്ന് അവർ നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട്, അവർ നമ്മളെ അറിയിക്കുന്നുണ്ട്. ഇതിന്റെ അവർ നമുക്ക് സൂചന തരുന്നത്, അവർ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്, അങ്ങേയറ്റം ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യം ഷാർജ അടക്കമുള്ള ഇത്തരത്തിൽ വലിയ അളവിൽ ജലം കെട്ടി കിടക്കുന്ന പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് ജലത്തിൽ ഇറങ്ങുന്നവർ കൃത്യമായി മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പൊ തന്നെ ഒരു കാര്യം കൂടി വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ പ്രധാന റോഡുകളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കം ചെയ്യാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ചില താമസയിടങ്ങളിൽ നിന്നും ആളുകളൊക്കെ നോക്കുമ്പോൾ ഈ ഭാഗത്തെ വെള്ളം ഇറങ്ങാത്ത കാഴ്ചകളൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയും. എന്നാൽ പ്രധാന റോഡുകളിൽ നിന്ന് വെള്ളം നീക്കം ചെയ്യാൻ 24 മണിക്കൂറും ജീവനക്കാരുടെ നേതൃത്വത്തിൽ അക്ഷയുടെ പ്രയത്നം തുടരുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ വെള്ളം നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഇട റോഡുകളിൽ നിന്നുള്ള വെള്ളം നീക്കം ചെയ്യാൻ അധികൃതർക്ക് കഴിയും. അത്തരത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. എന്തായാലും മരുമണിക്കൂറുകളിൽ കൂടുതൽ റോഡുകളൊക്കെ ഗതാഗത യോഗ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഷാർജയിലെമ്പാടും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മരുഭൂപ്രദേശമാണ് ഇത്. ഈ ഇത്തരം പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മഴകൾ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വെള്ളക്കെട്ട് ശീലമില്ലാത്തതാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ജലം നീക്കം ചെയ്യുന്നതിനും പൂർവ്വസ്ഥിതിയിലേക്ക് ജനജീവിതം എത്തിക്കുന്നതിനുമൊക്കെ കൂടുതൽ സമയം വേണ്ടിവരും. അതാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ചയും വലിയ രൂപത്തിൽ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് നീക്കുന്നതിനുള്ള കഠിന ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. അതിൽ അപ്പകലില്ലാതെ 100 കണക്കിന് 1000 കണക്കിന് ജീവനക്കാരാണ് ഇതിനായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ വേഗത്തിൽ തന്നെ ക്ലിയർ ചെയ്യപ്പെടും, ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. NTV UAE to the world.